ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള കട്ട്ലേറ്റാണ്. ഇതിൽ പൊട്ടറ്റോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതിൽ ആവശ്യമുള്ളത് 3 പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ വെളുത്തുള്ളി 6 അല്ലി. പിന്നെ ഇതിൽ ആവശ്യമുള്ളത് 1 കപ്പ് ബ്രെഡ് ക്രംസ്, 1 കപ്പ് ഓനിയൻ, അതായത് ഒരു വലിയൊരു ഓനിയൻ സവോള, പിന്നെ 250 ഗ്രാം ചിക്കൻ, ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് പെപ്പർ പൗഡറും സോൾട്ടും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ഈ ബോൺലെസ് ചിക്കൻ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് മിക്സിയിലൊന്ന് അരച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ഒരു പേസ്റ്റ് പോലെ ആവും. അതിനുശേഷം നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം മിക്സിയിലൊന്ന് ഇട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കും. അരച്ച് കഴിയുമ്പോൾ ഈ ചിക്കൻ്റെ അരച്ച ഇതിലേക്ക് തന്നെ ഈ അരച്ച വെളുത്തുള്ളി സവോള പേസ്റ്റ് മിക്സ് ചെയ്യുക, ചേർക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത്ര കുരുമുളക് പൊടിയും ഉപ്പും നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് എടുത്ത് കുറച്ചും കൂടി വലിയൊരു ബൗളിലോട്ട് എടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ ചിക്കനും സവോളയും ഇഞ്ചിയും പച്ചമുളകും അതെല്ലാം നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസ് എടുക്കുക. ഇവിടെ ഞാൻ 1 കപ്പ് ബ്രെഡ് ക്രംസാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ എങ്ങാനും വല്ല മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരു ഇത്തിരി വെള്ളം എങ്ങാനും കൂടിപ്പോയോ കുറഞ്ഞു പോയോ എങ്ങാനും വെച്ചാൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബ്രെഡ് ക്രംസ് ഇടുക. നമുക്കിത് കുഴച്ച് ഒന്ന് ഉരുട്ടി കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ആക്കണം, അത്രേ ഇതിലുള്ളൂ. നമ്മൾ ഈ കട്ട്ലേറ്റിൽ മുട്ടയിൽ മുക്കുകയോ മാവിലും പൊടിയിൽ മുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഡയറക്റ്റ് ഇത് ഉരുട്ടി കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കിയിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മിക്സ് ഒരുവിധം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഫ്ലാറ്റൻ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പം ഞാനിതിലൊരു റൗണ്ട് ഷേപ്പാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി നമ്മൾ ഓയിൽ ചൂടാക്കി ഓയിൽ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ അതിലോട്ട് ഈ ഷേപ്പ് ചെയ്ത കട്ട്ലറ്റുകൾ ഇട്ട് വറുത്തെടുക്കുക. ഇതിൽ നമ്മൾ മുട്ടയോ ഒന്നിലും മുക്കുന്നില്ല, ബ്രെഡ് ക്രംസിലും റോൾ ചെയ്യുന്നില്ല, ഡയറക്റ്റ് ഓയിലിട്ട് വറുത്തെടുക്കുക ചെയ്യുന്നത്. ഇത് എന്താ ഇതിൻ്റെ കട്ട്ലറ്റിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ എത്ര ഡിഫറൻസ് വന്നാലും ഈ അളവിൽ എടുക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കില്ല, കട്ട്ലറ്റിന് ഒരു കുഴപ്പമുണ്ടാവില്ല, പൊടിഞ്ഞും പോകില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുവിധം ഗോൾഡൻ കളർ ആവുമ്പോൾ അത് മറിച്ചിടുക. 2 സൈഡും ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സിമ്മിലിട്ടിട്ട് എപ്പോഴും വറക്കുക, അല്ലെങ്കിൽ ഉള്ളു വേവില്ല. അപ്പോൾ അതുകൊണ്ട് സിമ്മിലിട്ട് വറക്കാൻ നോക്കിയേക്കണം. നമുക്കിത് സോസിൻ്റെ കൂടെയോ വല്ല സാലഡിൻ്റെ കൂടെയോ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഗോൾഡൻ നിറമാകുമ്പോൾ എടുക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ഞാനിന്ന് സാലഡിൻ്റെ കൂടെയാണ് വെക്കുന്നത്. നിങ്ങൾക്കത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയും ഉപയോഗിക്കാം, നല്ലതായിരിക്കും.